ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതു ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ ആയിട്ടാണ്. അതും കർക്കിടക സ്പെഷ്യൽ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പാണ് നമ്മളിന്ന് തയ്യാറാക്കണത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ താമസിപ്പിക്കാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/2 കിലോ കരുപ്പട്ടിയാണ്. നമ്മൾ ശർക്കരയിലല്ല നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കണം, നമ്മൾ കരുപ്പട്ടി യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ 1/2 കിലോ കരുപ്പട്ടിയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിന് 2 കപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ തന്നെ നമുക്ക് പാനീയമൊക്കെ എടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ തന്നെ കരിപ്പട്ടി ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് ഒന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഞാൻ 2 കപ്പ് നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് മാറ്റിച്ച് കരിപ്പട്ടി പാനി യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ അരിപ്പൊടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കരിപ്പട്ടി പാനി ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് കട്ട കൂടാണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ എളുപ്പത്തിന് ഞാനൊരു ഫോർക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ദോശ മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചൂടോടെ തന്നെ നമുക്ക് കരിപ്പട്ടി പാനി ഇതിലേക്കൊന്ന് ഒഴിച്ച് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ദോശ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാനിവിടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ പത്തിരി ഒക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടിക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ 1/2 കിലോ കരിപ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മെൽറ്റായി വന്ന നമ്മുടെ കരിപ്പട്ടി ഒന്ന് മെൽറ്റായി വന്നപ്പോൾ ഏകദേശം 3 ഗ്ലാസോളം ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് 2 പാളയംകുടം പഴവും 5 കഷ്ണം നമ്മുടെ ഏലക്കയും ചേർത്ത് നല്ലപോലെ മിക്സ്ഡ് ജാറിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ആ മിക്സ് ഇതിനൊപ്പം തന്നെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ഉണ്ണിയപ്പം നല്ലപോലെ തന്നെ സോഫ്റ്റ് ആക്കാനും അതുപോലെ ഒന്നും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാളയം കുടം പഴം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ നല്ല ജീരകമാണ്, അതായത് നമ്മുടെ തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ജീരകമാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സാക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ഇതിനൊപ്പം തന്നെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് റെസ്റ്റിനൊന്നും വയ്ക്കുന്നില്ല, നമ്മൾ അതായത് നമ്മുടെ മാവ് പ്രിപ്പയർ ചെയ്തിട്ട് അപ്പം തന്നെ നമ്മൾ ചുട്ടെടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആണെങ്കിലും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഉണ്ണിപ്പം നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ പ്രിപ്പയർ ആയിട്ടുണ്ട്, നമ്മളൊന്ന് നല്ലപോലെ തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ഉണ്ണിയപ്പച്ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ കോക്കനട്ട് ഓയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം നമ്മുടെ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ്, അപ്പം നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നത് കാരണം നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്കിനി ഉണ്ണിയപ്പം മാവ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലോട്ടൊന്ന് ഒഴിച്ച് നമുക്ക് ഉണ്ണിയപ്പ ചുട്ടെടുക്കാം. അപ്പോൾ 1 മിനിറ്റ് ആകുമ്പം തന്നെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ മാത്രം തീ വെച്ചിട്ട് നമുക്ക് 1 മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു സൈഡിൽ നിന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് 1 മിനിറ്റ്, അതായത് 1-5 മിനിറ്റ് നമുക്ക് തിരിച്ച് മറിച്ചുവിട്ട് നമ്മുടെ ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഉണ്ണിയപ്പത്തിൻ്റെ ഒരു നല്ല കളറാണ്, കാരണം നമ്മുടെ കരിപ്പട്ടിയിലാണ് ഉണ്ണിയപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല കളറാണ് കേട്ടോ. നമ്മൾ സാധാ നമ്മൾ തയ്യാറാക്കുന്നത് ശർക്കരയിലാണല്ലോ, അപ്പോൾ അതിനേക്കാളും ഒന്നും കൂടി ഒരു ഡാർക്ക് കളറൊന്നും കൂടുതലായിരിക്കും നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന്. അതും നമുക്ക് അധികം നാളെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉണ്ണിയപ്പമാണ്. ഏകദേശം 1 മാസത്തോളം നമുക്കൊരു ടിന്നിൽ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമ്മുടെ ഈ കർക്കിടകത്തിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു സെറ്റ് നമ്മൾ ഒന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കോരി മാറ്റാവുന്നതാണ്, നമ്മുടെ ഉണ്ണിയപ്പം ഒന്ന് വേറൊരു പാത്രത്തിലൂടെ ഒന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് അടുത്ത സെറ്റ് മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ തന്നെ നമ്മുടെ ഫുൾ ഉണ്ണിയപ്പം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കർക്കിടകത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്യുമെന്ന് വിശ്വസിക്കണോ. അപ്പം നമുക്ക് അടുത്ത സെറ്റ് ഉണ്ണിയപ്പം അതുപോലെ തന്നെ ഒന്ന് മാറ്റിയതിന് ശേഷം അടുത്ത മാവ് നമുക്ക് ഒഴിച്ച് അങ്ങനെ ഫുൾ ഉണ്ണിയപ്പം നമുക്ക് ചുറ്റെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഈസിയാണ്, വെറും 10 മിനിറ്റ് മാത്രം മതി നമ്മുടെ ഉണ്ണിയപ്പം പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. 10 മിനിറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പിട്ടും ലൈക്ക് ചെയ്യണം. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻ്റ് ഇട്ടായിരിക്കാനും മറക്കേണ്ട. എല്ലാവരും സേഫായിട്ടിരിക്കും, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പുറത്തുമ്പോൾ മാസ്ക് വയ്ക്കാനും മറക്കേണ്ട. അത് മാത്രമല്ല കയ്യിൽ സാനിറ്റൈസറോടെ കരുതിയിരിക്കാനും മറക്കേണ്ട. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.